കർത്താവിനെ യേശുവിനെ പിടിച്ചു. യേശു മൂന്ന് ദിവസമായിട്ട് യേശുവില്ല. ഇന്നലെ വരെ കൂടെ നടന്നുകൊണ്ടിരുന്ന പലതും കണ്ടുകൊണ്ടിരുന്ന അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. എവിടെ പോയാലും അത്ഭുതമായിരുന്നു. ഒന്നും പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരാഴ്ചയും രണ്ടു മാസമൊന്നുമല്ല കേട്ടോ, മൂന്നര വർഷം നടന്ന കാര്യം ഞാൻ പറയുന്നേ. മൂന്നര വർഷം കൂടെ നടന്ന് നടന്ന് പലതും കണ്ട് അങ്ങനെ നടന്ന് നടന്ന് പോയവര് അമ്മൻ ഏകദേശം ഒരാഴ്ചയുടെ അവസാനത്തിൽ കടന്ന് പിടിക്കപ്പെടുന്നു, വിസ്തരിക്കുന്നു. ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് നടന്ന ഒറ്റ ഒരു വിഷയം, ആ വിഷയം മനസ്സിലേക്ക് കയറി തലയ്ക്കകത്ത് അത് മാത്രം നിറഞ്ഞിരിക്കുക. അവൻ കഴിക്കാനിരുന്നാലും കുടിക്കാനിരുന്നാലും കിടക്കാൻ കണ്ണടച്ചാലും എപ്പോഴും ഇത് മാത്രമേ തലയ്ക്കകത്തുള്ളൂ. അയ്യോ, നേതാവിനെ പിടിച്ചു, നേതാവിനെ പിടിച്ചു, യേശുവിനെ പിടിച്ചു, ഉപദ്രവിച്ചു, ക്രൂശിച്ചു, ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രതീക്ഷകൾ തോന്നുന്നു, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും. നേതാവിനെ പിടിച്ച പിന്നെ അണികളുടെ കാര്യം പറയണം. ഇങ്ങനെ നിരാശയോടെ നിൽക്കുമ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നു, യേശു കല്ലറയ്ക്കകത്തില്ല, യേശുവിന്റെ കല്ലറ തുറന്നു കിടക്കുന്നു. അങ്ങനെ കേട്ടപ്പോൾ അവരുടെ മനസ്സിൽ ആദ്യം വന്നത് യേശുവിനെ ആരെങ്കിലും എടുത്തോണ്ട് പോയെന്നല്ല. ഇന്നലെ കേട്ട ഒരു വാർത്ത ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തലായി. അതൊന്നുകൂടെ അവർ ഉറപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ അത് ആരും എടുത്തതല്ല, യേശു ഉയർത്തെഴുന്നേറ്റതാണ്. കല്ലറ തുറന്നു കിടക്കുന്നത് ഞങ്ങൾ കണ്ടെന്ന് പറയുമ്പോ അമ്മൻ പത്രോസും മറ്റേ ശിഷ്യനും, ആ നിങ്ങൾ കണ്ടല്ലേ, കണ്ടെങ്കിൽ അത് മതി, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നല്ല. അവര് ചെന്ന് കണ്ട് വിശ്വസിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ചിലത് കണ്ടു വിശ്വസിക്കേണ്ടതിന് വേണ്ടി, ചിലത് നിന്റെ വീടിന്റെ അകത്ത് കണ്ടു വിശ്വസിക്കേണ്ടതിന് വേണ്ടി ചിലത് ചെയ്യാൻ. അവൻ എന്റെ കർത്താവ് ശക്തിയുള്ളവനാണ്. അടഞ്ഞു കിടക്കുന്ന ചില ഡോറുകളെ നിന്റെ മുമ്പിൽ ദൈവം തുറക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ രണ്ട് കരങ്ങളും അടിച്ച് അഭിഷേകത്തോടു കൂടെ ദൈവത്തിന് സ്തോത്രം പറയാം.